മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവകത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സ് നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാകട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിൽ ഇണങ്ങിയിടട്ടെ. മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവകത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സ് നന്നാവട്ടെ, മനസ്സ് നന്നാവട്ടെ, മനസ്സ് നന്നാവട്ടെ. ബിജു സാറ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ NSS വിദ്യാർത്ഥിനികൾ, നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് NSSൻ്റെ ഭാഗമായിട്ട് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുക എന്നതാണ്. അന്നേരം നിങ്ങളുടെ ഈ പ്രോഗ്രാം ലോകമെമ്പാടും ഇന്ന് തന്നെ ഈ സമയത്ത് തന്നെ എത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അന്നേരം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഇവിടെ നടത്തുന്ന ഈ പ്രവർത്തനം ഇതിലും നല്ല നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആദ്യം പറയാനുള്ളത്. നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമേ തന്നെ നമ്മുടെ NSSൻ്റെ ഗീതം ആലപിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം തുടങ്ങിയത്. അതിനകത്ത് തന്നെ ഉണ്ട് മനസ്സ് നന്നാവട്ടെ. എപ്പോഴും നിങ്ങളുടെ മനസ്സ് നന്നായിരിക്കണം. പിന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുക, നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കുക. വളർന്നു വരുന്ന സമൂഹത്തിന് നിങ്ങളിലൂടെ ഇതൊരു മുതൽക്കൂട്ടാവണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.